എല്ലാവർക്കും മധുരം കിഡ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ബേബി ബ്ലൂസ്, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ, കുറച്ച് ടേംസ് നമ്മൾ ഈ അടുത്തിടെയായിട്ട് വളരെ അധികമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം എന്താണ് ഈ ബേബി ബ്ലൂസ്, എന്താണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്, സിംപ്റ്റംസ് എന്താണ്, ഇതെങ്ങനെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം എന്നതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. ഗർഭാവസ്ഥയുമായി ബന്ധപ്പെട്ട് സ്ത്രീകളിൽ പല മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ഡെലിവറിക്ക് ശേഷം ഉണ്ടാവുന്ന ചെറിയ രീതിയിലുള്ള മാനസിക വ്യതിയാനങ്ങളെയാണ്, മാനസിക ബുദ്ധിമുട്ടുകളെയാണ് ഈ ബേബി ബ്ലൂസ് എന്ന് പറയുന്നത്. ഇത് 80% സ്ത്രീകളിലും ഇങ്ങനെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ ഡെലിവറിക്ക് ശേഷം 2-3 ദിവസത്തിനുള്ളിൽ ആരംഭിക്കുന്ന ബുദ്ധിമുട്ടുകൾ 2-3 ആഴ്ചയോടുകൂടി അതങ്ങ് തനിയെ മാറും. കുഞ്ഞ് നമ്മുടെ കയ്യിൽ ഉണ്ട്, കുഞ്ഞിനെ നമുക്ക് കിട്ടി എന്നുള്ള സന്തോഷം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഒരാവശ്യമില്ലാണ്ട് ഒരു കാരണവുമില്ലാതെ കരയുക, ദേഷ്യം വരിക, ആകെ പേടി, ഉറക്കമില്ലാണ്ടിരിക്കുക, ഭയങ്കര ആകുലത കാണിക്കുക, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൻ്റെ സിംപ്റ്റംസ്. ഇത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഹസ്ബൻഡിൻ്റെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഈ ഒരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറാൻ സാധിക്കും. ഏകദേശം 1 മാസത്തോളം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത് 1 മാസമാകുമ്പോഴത്തേനും എല്ലാം സെറ്റായിട്ട് ശരിയായി വരും. 1 മാസമായിട്ടും ഇങ്ങനെയുള്ള ഈ ഫീലിങ്സ് ഒന്നും മാറുന്നില്ല, അത് കൂടുതലാവുക ചെയ്തത്, അതോടൊപ്പം തന്നെ ഒന്നിനും കോൺസെൻട്രേഷൻ ഇല്ല, പിന്നെ എനിക്ക് കുഞ്ഞിനെ വേണ്ട, കുഞ്ഞിനെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞിനെ ഞാൻ വല്ലതും ചെയ്യും, എന്തെങ്കിലും ഹേർട്ട് ചെയ്യുന്നുള്ള ഒരു പേടി ഉണ്ടാവുക, അതോടൊപ്പം തന്നെ വേറെ ആരെങ്കിലും കുഞ്ഞിനെ അപായപ്പെടുത്തുന്നുള്ള പേടി, അതുകൊണ്ട് ഉറക്കമൊന്നും ഇല്ലാണ്ട് എപ്പോഴും കുഞ്ഞിനെ തന്നെ നോക്കിയിരിക്കുക, അതേപോലെ തന്നെ ഭയങ്കര വിഷാദം, പിന്നെ ചില ആൾക്കാർക്ക് സൂയിസൈഡ് ചെയ്യാന്നുള്ള ഒരു ചിന്ത വരെ മനസ്സിൽ വരും. ഇല്ലാണ്ടിരിക്കുന്ന അവസ്ഥ, ഭയങ്കര സ്ട്രെസ്സാണ്, പല കമൻസ്, ഈ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ പല കമൻസ് പല രീതിയിൽ പലയിടത്തു നിന്നും കേൾക്കേണ്ടി വരും. അപ്പൊ ഇതിനെയാണ് ഈ ബേബി ബ്ലൂസിൽ നിന്നും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്ന സിംപ്റ്റംസ് ഇതൊക്കെയാണ്. ഏകദേശം 10% മുതൽ 15% ആളുകളിൽ ഇങ്ങനെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ ഡിപ്രഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അതിൽ നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, അതൊരിക്കലും ഒരു സ്ത്രീ സ്വയം ഉണ്ടാക്കുന്നതല്ല, അത് പല കാരണങ്ങളാൽ ഉണ്ടാവുന്നതാണ്. ജനിതക പ്രത്യേകതകളാലും അതുപോലെ ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസിനാലും ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥയിലും അതുപോലെ ഫിനാൻഷ്യൽ ഇൻസ്റ്റബിലിറ്റി ഉള്ള അവസ്ഥയിലും അതുപോലെ തന്നെ ഉറക്കം ഇല്ലാണ്ടിരിക്കുക, സ്ട്രെസ് ആയിരിക്കുക, ഈ പുതിയൊരു റെസ്പോൺസിബിലിറ്റി കിട്ടുകയാണ് ആഫ്റ്റർ ഡെലിവറി, കുഞ്ഞിനെ നോക്കണം, അതുവരെയുള്ള ഒരു റെസ്പോൺസിബിലിറ്റീസിൽ നിന്നും അവസ്ഥയിൽ നിന്നും സിറ്റുവേഷനിൽ നിന്നും ഒക്കെ മാറി കുഞ്ഞിനെ നോക്കണം, അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, ഓൾറെഡി നമ്മൾ ടയേർഡ് ആയിരിക്കും, അപ്പോൾ നമുക്ക് കുഞ്ഞിനെയും കൂടി നോക്കണം. കുഞ്ഞ് ചിലപ്പോൾ രാത്രി കരയും പകൽ കരയും, അപ്പോൾ നമുക്ക് കുഞ്ഞ് ഉറങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാണ്ട് ഉറങ്ങാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സിറ്റുവേഷനും എല്ലാം ഒരുമിച്ച് കൂടി, ഇങ്ങനെയുള്ള സംഘർഷങ്ങളെല്ലാം ഒരുമിച്ച് കൂടി പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഡിപ്രഷൻസ് ഒക്കെ ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യാന്ന് നോക്കാം. അതിലാദ്യം തന്നെ നമ്മൾ സ്വയം വിചാരിക്കണം നമുക്കിതിൽ നിന്ന് മാറി വന്നേ പറ്റുള്ളൂ, ഈ ഡിപ്രഷൻസും ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പുറത്തേക്ക് വരണം, നമുക്കിതൊന്നും വേണ്ട, കാരണം നമുക്ക് ദൈവം വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്നിരിക്കുകയാണ്, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നോക്കണം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കൂ, ഈ കുഞ്ഞിനെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്, അതായത് ലോകത്തിൽ വേറെ ആർക്കും കൊടുക്കാതെ ഈ കുഞ്ഞു ആവേ നമുക്ക് തന്നെ തന്നെന്താ വെച്ചാൽ ദൈവം നമ്മളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി പറ്റിയ ബെസ്റ്റ് പാരൻ്റായിട്ട് ബെസ്റ്റ് അമ്മയായിട്ട് നമ്മളെയാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കുഞ്ഞിനെ നോക്കിയേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഡിപ്രഷൻസും സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നും വേണ്ട, ഒരു ഇതെല്ലാം മാറ്റി നമുക്ക് കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിനെ നമുക്ക് വളർത്തിയെടുക്കണം, നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം നമ്മൾ സ്വയം തീരുമാനിക്കണം നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറണം, എങ്കിൽ മാത്രമേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മുടെ കുഞ്ഞുമായിട്ട് ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാവുക. ഇമോഷണൽ ബോണ്ടിങ് എങ്ങനെ ഉണ്ടാവുക എന്ന് വെച്ചാൽ ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെയാണ്. നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോക്സിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, അത് ഹാപ്പി ഹോർമോൺ ആണ്. അപ്പോൾ തന്നെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള വളരെ അടുപ്പം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ഡിപ്രഷൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങ് പൊക്കോളും. അപ്പം കുഞ്ഞുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാവുക. അടുത്തെന്താ വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് ഹെൽപ്പ് വാങ്ങിക്കുക, അതായത് ആരുമായിക്കോട്ടെ, നമ്മുടെ ഫാമിലിയിൽ നിന്നോ ഫ്രണ്ട്സോ ഹസ്ബൻഡോ ആരോടാണ് നിങ്ങൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുക, അവരുടെ നിന്നൊക്കെ ഹെൽപ്പ് വാങ്ങുക, അവരോട് എല്ലാവരോടും കാര്യങ്ങൾ തുറന്ന് പറയുക. അപ്പം തന്നെ കുറേ ഒരു റിലീഫ് റിഫ്രഷ്മെൻറ്റ് കിട്ടും. അടുത്ത എന്താണെന്ന് വെച്ചാൽ മീ ടൈം. നമ്മൾ നമുക്ക് വേണ്ടി ഒരു 15 മിനിറ്റ്സ് ഡെയിലി മാറ്റി വെക്കുക.
എന്താന്ന് വെച്ചാല് 24 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ് നമ്മൾ. ഈ 24 മണിക്കൂറിൽ ഒരു 15 മിനിറ്റ് നമുക്ക് വേണ്ടി മാറ്റിവെക്കുക. അതിൽ നമ്മുടെ മനസ്സിന് ആശ്വാസവും സമാധാനവും തരുന്ന കാര്യങ്ങൾ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ വീഡിയോസ് നോക്കുക, ഫോൺ നോക്കുക ഒന്നും ചെയ്യാതെ മറ്റു പല കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. നമുക്ക് സമാധാനം തരുന്ന, അതായത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക, റൂമിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങുക, കാറ്റും വെളിച്ചം കൊള്ളുക, കുറച്ച് സമയം നടക്കുക, ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളവർ അത് ചെയ്യുക, അതുപോലെ നമുക്ക് എന്തൊക്കെയാണോ ഇഷ്ടം തരുന്നത്, പെയിൻറ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള ഇഷ്ടങ്ങൾ, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, ആ കാര്യങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി ആ 15 നിമിഷം മാറ്റിവെക്കുക. ആ സമയത്ത് നമ്മുടെ കുഞ്ഞിനെ ഹസ്ബൻഡിനെയോ ഫാമിലി മെമ്പേഴ്സിനെ ഏൽപ്പിക്കുക നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ടൈം നമ്മൾ നിർബന്ധമായിട്ട് സെറ്റ് ചെയ്തിരിക്കണം. അടുത്തത് എക്സസൈസ്. കൃത്യമായ വ്യായാമം നമ്മുടെ മനസ്സിന് ആരോഗ്യം നൽകും. അതായത് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുക, അതിനുശേഷം എക്സസൈസ് ചെയ്യുക. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വാക്കിംഗ്, പുറത്തേക്ക് ഇറങ്ങുക, റൂമും ഒക്കെ വിട്ട് പുറത്തേക്ക് ഇറങ്ങുക, ആ പുറത്തുള്ള കാറ്റും വെളിച്ചമൊക്കെ കൊള്ളുക, എല്ലാ ദിവസവും നടക്കുക, രാവിലെയും വൈകുന്നേരം ഇത്ര ഒരു ടൈം ലിമിറ്റ് വെച്ചിട്ട് നടക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുറേയൊക്കെ ആശ്വാസം ലഭിക്കും, കുറേയൊക്കെ ഈ സ്ട്രെസ്സൊക്കെ മാറിപ്പോക്കോളും. കൃത്യമായിട്ട് ഉറങ്ങുക, ഒരു ടൈം വെച്ചിട്ട് ഉറങ്ങുക. ഈ ഒരു സമയത്ത് നമുക്ക് ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്, നമുക്ക് സമയമൊന്നും കിട്ടില്ല, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം നമുക്ക്. അപ്പോൾ അത് എന്നാൽ തന്നെയും നമ്മൾ ഉറക്കത്തിന് വേണ്ടി സമയം എങ്ങനെയെങ്കിലും എടുക്കും. കുഞ്ഞ് ഉറങ്ങുന്ന സമയം നോക്കിയിട്ട് നമ്മൾ ഉറങ്ങുക. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ കുഞ്ഞിനെ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് കൃത്യമായി ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് ആവും, ഈ ഡിപ്രഷനൊക്കെ നമുക്ക് മാറിപ്പോക്കോളും. അടുത്തത് ഭക്ഷണം. ഇങ്ങനെയൊക്കെ സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ ഉണ്ട് ഉള്ളത് കാരണം നമ്മൾ ഭക്ഷണം ഒഴിവാക്കരുത്. അത് നമ്മുടെ ശരീരത്തിനും അതുവഴി നമ്മുടെ കുഞ്ഞിനെയും ബാധിക്കും. നമുക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കേണ്ടതാണ്. അപ്പം നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കഴിക്കുക, ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കുക. അതായത് ഇമോഷണൽ ഈറ്റർ ആവരുത്. ഇങ്ങനെയുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടിയത് മുഴുവൻ വാരി വലിച്ച് കഴിക്കാതെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ഡിപ്രഷൻ, ഹെൽത്തി ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയുള്ള അവസ്ഥകളും എങ്ങനെയുള്ള സ്ട്രെസ്സും ഡിപ്രഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് മാറിപ്പോക്കോളും. അടുത്തത് കപ്പിൾ ടൈം. നമ്മൾ ഹസ്ബൻഡുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ടൈം സെറ്റ് ചെയ്യുക, ടൈം പ്ലാൻ ചെയ്യുക. അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. കമ്മ്യൂണിക്കേഷൻ ഓപ്പൺ ആയിരിക്കണം. നമുക്ക് ഇങ്ങനെയൊക്കെ ഫീലിങ്സ് ഉണ്ട്, നമുക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞാൽ മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. പറയാണ്ടിരുന്ന അത് അവർ ലേസി ആയിട്ട് അവർ ആ തമാശ രൂപത്തിൽ അത് വിടും. അപ്പം നമ്മളത് പറയണം. കാരണം നമ്മൾ പുതിയതായി ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നത് പോലെ തന്നെ അവരും ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. കുഞ്ഞിനെ നോക്കുന്ന കാര്യങ്ങളായാലും പുതിയൊരാൾ നമ്മുടെ ലൈഫിൽ വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും പഠിച്ചു വരികയാണ്. കുഞ്ഞിനെ നോക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം സെറ്റ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ നമ്മൾ ഹസ്ബൻഡും ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ പോകെ പോകെ എല്ലാം ശരിയാവും. നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തരുത്, അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്താതെ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഷെയർ ചെയ്യുക. പരസ്പരം സഹകരിച്ച് ജോലികൾ ചെയ്യുക. വീട്ടിലെ ജോലികൾ, കുഞ്ഞിൻ്റെ കാര്യങ്ങളായാലും പരസ്പരം സഹകരിച്ച് ചെയ്യുക. ഈ കാര്യങ്ങളിലൊക്കെ ഫോളോ ചെയ്തിട്ടും ഇങ്ങനെയുള്ള ഫീലിങ്സ് ഉണ്ട്, ഇത് മാറുന്നില്ല എങ്കിൽ നെക്സ്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻ്റ് ചെയ്യുക. അതായത് നമ്മളിപ്പോൾ എല്ലാവരും നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രമേ ഡോക്ടേഴ്സിനെ കാണിക്കുള്ളൂ. നമ്മൾ മെൻ്റലായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവില്ല, നമുക്ക് മടിയാണ് പോകാൻ വേണ്ടിയിട്ട്. അത് മടി വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു രോഗം വന്ന് ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി കഴിക്കുന്ന അതേപോലെ തന്നെയാണ് ഈ ഒരു ഡിപ്രഷന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ടത്. അപ്പോൾ ആ നമ്മുടെ ഈ കുടുംബത്തിലോ നമ്മുടെ ഫ്രണ്ട്സിലോ നമ്മുടെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ അത്യാവശ്യമാണെങ്കിൽ ഡോക്ടറെ കാണിക്കുക തന്നെ ചെയ്യുക. ഫാമിലി മെമ്പേഴ്സ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ആർക്കെങ്കിലും നമ്മുടെ വീട്ടിലോ അല്ലെ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന എന്താന്ന് കേൾക്കുക. അവർക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക. അവർക്ക് ബ്രേക്ക് ടൈം കൊടുക്കുക. വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് ടൈം കൊടുക്കുക. ഞങ്ങൾ കുഞ്ഞിനെ നോക്കിക്കോളാം, നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ, ഇങ്ങനെ പറയുക. അവരോട് ക്ഷമയോടെ പെരുമാറുക. അവർ ജഡ്ജ് ചെയ്യരുത്, ഇതൊക്കെ വെറുതെ കളിക്കുന്നതാണ്, നമ്മളും കുറേ കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, പണ്ടത്തെ കാലത്തൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇപ്പം മാത്രം പുതിയതായിട്ട് നിങ്ങൾ ഓരോന്ന് കണ്ടുപിടിച്ച് വരുന്നത്, ഇത് നിങ്ങൾക്ക് മടി കാരണമാണ്, കുഞ്ഞിനെ നോക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റ്സും വാക്കുകളും ഒക്കെ ഒഴിവാക്കുക. ഇങ്ങനെയൊരു കാര്യം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അവർക്ക് ബ്രേക്ക് ടൈം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക, വിശ്രമിക്കാൻ വിടുക. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടി അവരെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, നമ്മളെല്ലാവരും കൂടി അവർക്ക് ചുറ്റും നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യും, ഇമോഷണലി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അവർക്ക് പുറത്തേക്ക് വരാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കാര്യത്തിൽ ഹസ്ബൻഡിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്.
വൈഫിനെ സപ്പോർട്ട് ചെയ്യുക, അവർ പറയുന്നത് എന്താണ്, അവരുടെ ഫീലിങ്സ് എന്താണെന്ന് കേൾക്കുക, അവരുടെ കളിയാക്കുക, കുറ്റപ്പെടുത്തുക ഒന്നും ചെയ്യാതെ അവർ പറയുന്ന എന്താണെന്ന് ക്ഷമയോടെ കേൾക്കുക. ഡെയിലി നിങ്ങൾ ചോദിക്കുക അവരോട്, നിങ്ങൾക്ക് മീ ടൈം കിട്ടുന്നുണ്ടോ, എക്സസൈസ് ചെയ്യുന്നുണ്ടോ, എന്ന് വാ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാം, എക്സസൈസ് ചെയ്യാം, നമുക്ക് പുറത്തേക്ക് വാക്കിങ്ങിന് പോകാം, എനിക്ക് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് വേണ്ടിയിട്ട്, നമുക്ക് ഷോപ്പിങ്ങിന് പോകണോ, ബീച്ചിൽ പോകണോ, എന്തൊക്കെയാണ് അവർക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഇങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ പരസ്പരം ഷെയർ ചെയ്ത് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഡിപ്രഷൻസും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നും മാറിപ്പോക്കോളും. ഡിപ്രഷനും സ്ട്രെസ്സും ഉള്ള അമ്മമാർക്ക് മാത്രമല്ല, എല്ലാ അമ്മമാർക്കും ഈ ഒരു ഇമോഷണൽ സപ്പോർട്ട് ആവശ്യമാണ്. 24 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ് ഈ അമ്മമാരെന്ന് പറയുന്നത്. അതായത് വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യാൻ 24 മണിക്കൂർ പോരാ ഞങ്ങൾക്ക്. അപ്പം ഹസ്ബൻഡിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താ വെച്ചാൽ, സ്നേഹവും കരുതലും മാത്രമാണ്. അതായത് സ്നേഹം ഉള്ളിൽ മാത്രം ഒതുക്കാതെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുക. നീ ബെസ്റ്റ് അമ്മയാണ്, നീ ബെസ്റ്റ് ഭാര്യയാണ്, ഈ വീടിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ ബെസ്റ്റായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ എപ്പോഴും അവരോട് പറയുക, നന്നായിട്ട് എൻകറേജ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഇതുവരെ ചെയ്ത് അങ്ങനത്തെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ട് കേട്ട് ആ ഞാൻ നല്ലതാണ്, ഞാൻ ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സ്വയം തോന്നും. അപ്പോൾ ഇതുവരെ ചെയ്തിരുന്നതിനേക്കാളും കൂടുതൽ എനർജറ്റിക് ആയിട്ട് അവർക്ക് കാര്യങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇങ്ങനെയൊന്നും ഭാര്യമാരോട് പറയുന്നില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കും. പറഞ്ഞിട്ട് ഫീഡ്ബാക്ക്സ് എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കും. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ആയുരാരോഗ്യവും തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അത് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു.